അപ്പോൾ എല്ലാ അച്ഛന്മാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന ടൗഹാൾ 10 ഒരു ഡാർക്ക് എലിക്സർ ഫാമിംഗ് ബേസിനെ പറ്റിയാണ്. അപ്പോൾ ഇതാണ് ആ ബേസ്. അപ്പം ഞാൻ ടൗഹാൾ 10 തൊട്ട് ഈ ബേസാണ് യൂസ് ചെയ്യണത്. എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും അങ്ങനെ ഡാർക്ക് എലിക്സർ പോയിട്ടില്ല. മാക്സിമം പോയ 1000-2000 ആ റേഞ്ചിലേക്ക് ഡാർക്ക് എലിക്സർ പോവാറുള്ളൂ. അപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും പോവാറില്ല. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഈ ഡാർക്ക് എലിക്സർ സ്റ്റോറേജ് ഏറ്റവും സെൻട്രലായിട്ടാണ് ഇരിക്കുന്നത്. ടൗഹാൾ 10 9 നമുക്ക് എത്ര ഡാർക്ക് എലിക്സർ കിട്ടിയാലും മതിയാവില്ല. അത്രയ്ക്ക് ആവശ്യമാണ് ടൗഹാൾ 9 10 ഹീറോസിനെ അപ്ഗ്രേഡ് ചെയ്യാൻ. ഇപ്പോൾ എൻ്റെ ക്യൂ ഞാൻ ഈ ഡാർക്ക് എലിക്സർ യൂസ് ചെയ്ത് 40 ആക്കിയിട്ടുണ്ട്. കിങ്ങനെ 34 ആക്കിയിട്ടുണ്ട്. അപ്പം ഒട്ടും വൈകാതെ ഈ ബേസിനെ കുറച്ച് ഡിഫൻസ് റിപ്ലേസ് കാണാം. അപ്പോൾ അതിന് മുന്നായിട്ട് ചാനൽ സബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതാണ് ആദ്യത്തെ റീപ്ലേ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കണ്ടു നോക്കാം. ഡ്രാഗൺ അറ്റാക്കാണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയറിയാം ഈ ഡാർക്ക് എലിക്സർ സ്റ്റോറേജിൻ്റെ ചുറ്റുമായിട്ട് ഞാൻ ദേ സ്കെലറ്റൺ ട്രാപ്പും കുറേ എയർ ബോംബും സീക്കിംഗ് എയർമാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൂണും ഡ്രാഗനൊക്കെ അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഡാമേജ് കൊടുക്കും. പിന്നെ അപ്പുറത്തുനിന്നാണെങ്കിൽ എയർ സ്വീപ്പറും അടിക്കുന്നുണ്ട്. പിന്നെ 2 സിംഗിൾ ഇൻഫെർനോ ഈ ഡാർക്ക് എലിക്സറിൻ്റെ ചുറ്റും ഇരിക്കുന്നുണ്ട്. ടൗഹാൾ 10 നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ട്രാപ്സും ഞാൻ വെച്ചേക്കുന്നത് ഈ ഡാർക്ക് എലിക്സർ സ്റ്റോറേജിൻ്റെ ചുറ്റുമാണ്. അപ്പോൾ അങ്ങോട്ട് നമ്മുടെ ഡ്രാഗനോ വേറെ ട്രൂപ്പൊക്കെ ചെന്നാൽ തന്നെ നല്ല ഡാമേജ് വരുത്തും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ റീപ്ലേ. ഇപ്പോൾ നമുക്ക് 2 റീപ്ലേ നോക്കാം. ഇവിടെ നിങ്ങളിപ്പോൾ നോക്കിയാൽ കാണാം, ഇപ്പോൾ സ്കെൽറ്റൺ ട്രാപ്പ് ഇവിടെ ട്രിഗർ ആയിട്ടുണ്ട്. പിന്നെ ആ ഡ്രാഗൻ ആ സ്കെൽറ്റൺ ട്രാപ്പിനെ അറ്റാക്ക് ചെയ്യാൻ പോകും. ആ ടൈമിൽ നമ്മുടെ ഇൻഫെർനോ ഡ്രാഗനിട്ട് നല്ല പണി കൊടുക്കും. ഈ ഒരു സെക്ഷനിലും പിന്നെ ഈ ഒരു സെക്ഷനിലൊക്കെ ആയിട്ട് നല്ല ട്രാപ്സാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഡ്രാഗൻ അകത്തേക്ക് വന്ന ഡ്രാഗനൊക്കെ ഓൺ ദ സ്പോട്ടിൽ തീരും. എൻ്റെ ഈ ബേസിലോട്ട് വന്ന എല്ലാ ഡ്രാഗൻ അറ്റാക്കും ഇതേ രീതിയിൽ തന്നെയാണ് ഫെയിലാവുന്നത്. ഡാർക്ക് എലിക്സർ സ്റ്റോറേജിൻ്റെ അങ്ങോട്ടേക്ക് ഒരു ഡ്രാഗനും എത്താത്തതായിട്ട് സാധിച്ചിട്ടില്ല. അതിനു മുമ്പ് തന്നെ എല്ലാം തീരും. നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും നമ്മുടെ ലാസ്റ്റത്തെ ഡ്രാഗൻ നമ്മുടെ സ്റ്റോറേജിൻ്റെ അടുത്തേക്ക് വരുവാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഈ ബേസിലുള്ള ഫുൾ സ്കെൽട്ടൺ ട്രാപ്പും ഇവിടെ ട്രിഗർ ആയിക്കാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ കാണുന്ന ട്രാപ്സും മറികടന്ന് നമ്മുടെ ഡ്രാഗൻ ആ സ്റ്റോറേജിൻ്റെ അടുത്ത് എത്തിയാൽ തന്നെ നമ്മുടെ സ്വീപ്പർ അവിടെ നല്ല പണി കൊടുക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ബേസ്. ഇപ്പോൾ എനിക്കിവിടെ കാണാൻ സാധിക്കും ഈ സ്റ്റോറേജിൻ്റെ ചുറ്റും ഇരിക്കുന്ന എയർ ബോംബും നമ്മുടെ സ്കെൽറ്റൺ ട്രാപ്പും ട്രാപ്സും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയധികം ട്രാപ്സാണ് ഈ സ്റ്റോറേജിൻ്റെ ചുറ്റുമായിട്ട് ഇരിക്കുന്നത്. ഈ ബേസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം അച്ഛന്മാരെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ടും വീണ്ടും വരുന്നതായിരിക്കും അച്ഛന്മാരെ. അപ്പോൾ ബൈ.